ഈ പണിക്ക് എനിക്ക് എന്തോ കിട്ടും? അലവൻസ് 175 ഉറുപ്യ, പിന്നെ സേവനം. ഈ പണി പുറത്തെവിടെങ്കിലാണെങ്കിൽ ഉറുപ്യ 35 കൂലി. വൈകുന്നേരം മട്ടത്തിലൊന്ന് മിനിങ്ങുകയും ചെയ്യാം. കേട്ടിക്ക് നിങ്ങള് മലയാളം കൂടി തലയെ കയറാഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പാഞ്ഞ മനുഷ്യനാണ് ഞാൻ. ഇവിടെ ഇപ്പൊ ഹിന്ദിയും കൂടി പഠിക്കണമെന്നാ പറയുന്നത്. അള്ള കാക്കട്ടെ എന്നല്ലാണ്ട് എന്ത് പറയാൻ. എന്നാ പിന്നെ പുറത്തു പണിക്കും പോരുതോ? അല്ല, ഇന്റെ തലയിൽ വരച്ച സേവനത്തിന്റെ ലൈനായിരിക്കുന്നു.